ഇതാണ് നമ്മുടെ മാരുതിയുടെ സെലറിയോ ഓട്ടോമാറ്റിക് ആണ്. ഇതെങ്ങനെയാണ് നമ്മൾ ഓടിക്കാന്ന് വെച്ചാൽ ചാവിട്ട് ആദ്യം ഇഗ്നിഷൻ ഓണാക്കാം. അപ്പോൾ ഗിയർ പൊസിഷൻ ന്യൂട്രൽ. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ബ്രേക്ക് ഔട്ട് പിടിക്കണം. ബ്രേക്ക് ഔട്ട് പിടിച്ചിട്ട് സ്റ്റാർട്ടാക്കി കഴിഞ്ഞിട്ട് ബ്രേക്ക് ഔട്ട് പിടിക്കുക, ഡ്രൈവിലേക്ക് ഇടാം. അപ്പോൾ വണ്ടി ഡ്രൈവിലേക്ക് ഇട്ടു. ഇനി നമ്മൾ ആക്സിലേറ്റർ എടുത്താൽ വണ്ടി മൂവ് ആവും. ഒരൊന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക് 1, 2, 3 സ്പീഡ് കുറഞ്ഞതനുസരിച്ച് ഓട്ടോമാറ്റിക് ഡൗൺ ആവും, ഓട്ടോമാറ്റിക് ഗിയർ മാറും, ഒന്നും നോക്കണ്ട. നമുക്കിത് മാനുവലിൽ ഓടിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ലെഫ്റ്റിക്ക് തള്ളി അടിച്ചാൽ മാനുവലി. അപ്പോൾ ഉണ്ടോ 1ൻ്റെ അടുത്ത് M എന്നായി. നമ്മൾ സ്പീഡ് കുറഞ്ഞതനുസരിച്ച് നമ്മൾ പ്ലസ്സിലേക്ക് തന്നെ മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ കൂടും. ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് മൈനസ് അമർത്തുക. ഇതിങ്ങനെ ഇട്ട് പോകുമ്പോൾ എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗൺ ചെയ്യണം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. വണ്ടി സ്പീഡ് കുറഞ്ഞതനുസരിച്ച് വണ്ടി തന്നെ ഡൗൺ ആയിക്കോളും. പക്ഷേ പ്ലസ് നമ്മൾ ചെയ്ത് കൊടുക്കണം. അതേപോലെ നിർത്തുമ്പോൾ ഡ്രൈവ് ന്യൂട്രൽ ഇട്ടിട്ട് റിവേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തല്ലി പിടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് ഇട്ടാൽ മതി. റിവേഴ്സായി സെൻറ്ററിലേക്ക് ഇട്ടാൽ ന്യൂട്രൽ. ഇത്രയുള്ള സെലറി ഓട്ടോമാറ്റിക്.